Hello guys, welcome back to my channel. holidaycrewstudios എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ഗൈസ് ഒന്ന് പോക്കറ്റ് എടുക്കട്ടെ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഗൈസ് നിങ്ങൾക്ക് ഈ ഹെഡ്സെറ്റ് കാണാൻ പറ്റും. നോക്ക് ഗൈസ്, ഒരു ആപ്പിളിൻ്റെ പോലെ, പക്ഷേ ആപ്പിളിൻ്റെ ഹെഡ്സെറ്റ് അല്ല, വിവോയുടെ ഹെഡ്സെറ്റാണ്. അപ്പോൾ ഈ ഹെഡ്സെറ്റ് നമുക്ക് കാണാൻ പറ്റും, ഒരു അലമ്പായിട്ടിരിക്കുന്ന ഹെഡ്സെറ്റാണ്, പേസ്റ്റ് ഒക്കെ ഒട്ടിച്ച പോലെ ഇരിക്കണം. പിന്നെ ഇതിൻ്റെ ഒരു ഗൈസിൻ്റെ ഹെഡ്സെറ്റ് ഇവിടെ ഒരു ഹെഡ്സെറ്റിൻ്റെ ബാഹു ഇല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്, മുറിഞ്ഞു പോയി. അപ്പോൾ ഇങ്ങനെ വന്ന ഹെഡ്സെറ്റ് എങ്ങനെ ശരിയാക്കാം എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഹെഡ്സെറ്റൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഒന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്കിത് ഈസി ആയിട്ട് റിപ്പയർ ചെയ്യാവുന്ന ഹെഡ്സെറ്റാണ്. ഒന്നുമില്ല ഗൈസ്, വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ ടെക് വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇവിടെ കമൻറ്റ് ചെയ്യുക, എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്ക് ഈ ഒരു ഭാഗമുണ്ട്. പിന്നെ ഈ ഹെഡ്സെറ്റ് തന്നെ കുറേ നാളേതാണ്, ഒരു 2 വർഷമെങ്കിലും ആയി കാണും. പിന്നെ ഈ അവസ്ഥയിലാണ് ഇരിക്കുന്നത് ഗൈസ്, ഇതൊക്കെ ഒട്ടിച്ച പോലെ. അപ്പോൾ ഞാൻ കുറേ നാളെ വെച്ചോണ്ടിരിക്കണം. അപ്പോൾ ഞാൻ വിളിച്ച് ഈ വീഡിയോ ഇറക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. പിന്നെ നമുക്ക് ഈ വീഡിയോയ്ക്ക് വേണ്ടി ആവശ്യമുള്ള സാധനം എന്ന് വെച്ചാൽ സോൾഡർ വേണം. സോൾഡറിൻ്റെ ഫുൾ സെറ്റ് വേണം. എന്ന് വെച്ചാൽ പേസ്റ്റ്, പിന്നെ അയൺ സോൾഡർ എല്ലാം വേണം. പിന്നെ ഗൈസ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഹെഡ്സെറ്റ്സ്, കേടായ ഹെഡ്സെറ്റ്സ്. പിന്നെ നമുക്ക് ഈ 2 പെയർ ഓഫ് സ്പീക്കേഴ്സ് വേണം. അത് ഈ നമ്മൾ കേടായ ഹെഡ്സെറ്റ്സിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഡ്ജ് കണക്ട് ചെയ്യണ ആ കണക്ടർ വേണം. പക്ഷെ ആ കണക്ടർ നമ്മുടെ ഈ എക്സ്ട്രാ സ്പെയർ നമുക്ക് കിട്ടും. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ സ്പീക്കറിൽ നിന്നോ കമ്പ്യൂട്ടർ സ്പീക്കറിൽ നിന്നോ അതൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ലോങ് അയച്ചും കൊണ്ട് നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം, പക്ഷെ ഇതിൽ നിന്ന് എടുക്കുന്നില്ല. നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കുന്നു ഗൈസ്. ഓ വെരി ശോകം. നമുക്ക് ഗൈസ് ഭയങ്കര ശോകമാണ്. ഇവിടെ മൊത്തം മുറിഞ്ഞ് ഇതായിരിക്കണം, എന്നാലും കേൾക്കണുണ്ട്. ഓ ബ്രാൻഡഡ് ഹെഡ്സെറ്റ്സ്. ഓക്കെ ഗൈസ്, നമുക്ക് ഏത് ഹെഡ്സെറ്റ്സ് ഇങ്ങനെ ചെയ്തെടുക്കാം നമുക്ക് ഈസി ആയിട്ട്. അപ്പോൾ ഇത് നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാം, നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഗൈസ് ഇങ്ങനത്തെ ഹെഡ്സെറ്റ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് കളയേണ്ട ആവശ്യമില്ല. പുതിയ ഹെഡ്സെറ്റ് മേടിക്കണം, നമുക്ക് ഈസി ആയിട്ട് റിപ്പയർ ചെയ്തെടുക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് വീഡിയോ കിടക്കാം. കുറച്ച് സാധനമാണ്, അതായത് സോൾഡർ വേണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലെഡ് വേണം, നമുക്ക് ചെയ്യാനുള്ള ലെഡ്. പിന്നെ സോൾഡറിങ് പേസ്റ്റ് വേണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പഴയ കേടായ ഹെഡ്സെറ്റ്. ഇതിപ്പോൾ നമുക്ക് ഏത് ഹെഡ്സെറ്റ് വേണമെങ്കിലും എടുക്കാം. ചിലപ്പോൾ മുറിഞ്ഞു പോയ ഹെഡ്സെറ്റ് ആയിരിക്കും. ഇപ്പോൾ നല്ല ഹെഡ്സെറ്റാണ്, ഇതുപോലെ വിണ്ടലും ഇതൊന്നും വീണിട്ടില്ല, മുറിഞ്ഞു മാത്രം പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇതാകുന്ന ടിപ്പ് ചെയ്താൽ മതി. അതായത് ഇപ്പോൾ മൊത്തം പോയ ഹെഡ്സെറ്റാണെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു വശത്ത് നിന്ന് ഇത്രയും ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ഇപ്പോൾ നമുക്ക് കിട്ടും, ഇതുപോലെ കട്ട് ചെയ്ത് കിട്ടും. എന്നിട്ട് നമുക്ക് ഈ ഭാഗം നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും ഈ ഭാഗം. അപ്പോൾ നമുക്ക് ഇങ്ങനെയായിട്ട് കിട്ടും. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഊരി കൊടുക്കാവുന്നതാണ്. ഇത് കണ്ട ഇവിടെ ഇതുണ്ട്, ചെറിയൊരു പശ പോലെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഊരി എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു വയർ ഞാൻ പറഞ്ഞില്ലായിരുന്നു, സ്പീക്കറിനൊക്കെ എടുക്കാൻ പറ്റുന്ന ടൈപ്പ് വയർ. അത് നമുക്ക് നല്ല നീളമുള്ള വയർ എടുക്കാം. എന്നിട്ട് ആ വയർ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് ആ വയറിൽ നിന്ന് നമ്മൾ ഇന്ന് കാണാൻ പറ്റും, നമുക്ക് ഒന്ന് ഇൻസുലേറ്റഡ് വയറും ഒന്ന് ഇൻസുലേറ്റ് ചെയ്യാത്ത വയറും. അപ്പോൾ ഒരിക്കലും ഇൻസുലേറ്റ് ചെയ്യാത്ത 2 വയർ പോസിറ്റീവ് നെഗറ്റീവായിട്ട് എടുക്കരുത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻസുലേറ്റഡ് വയറും ഒരു ഇൻസുലേറ്റ് ചെയ്യാത്ത വയറും കൂടി ഒരുമിച്ച് ഇതുപോലെ ഒരു ഇതാക്കി വെക്കുക. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു സ്പീക്കറിന്റെ ബഡിലേക്ക് ഈ ഒരു 2 വയറിന്റെ പെയർ പോകും. അടുത്തതിലേക്ക് നമുക്ക് കിട്ടുന്ന അതിൽ നിന്ന് വൈറ്റും അതുപോലെ തന്നെ ഇൻസുലേറ്റ് ചെയ്ത വൈറ്റും ഇൻസുലേറ്റ് ചെയ്യാത്തൊരു വയറാണ് കിട്ടുക. അപ്പോൾ നമുക്ക് ഇതും വേറെ രണ്ടാമത്തെ ഹെഡ്സെറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കാവുന്നതാണ്. ജസ്റ്റ് ഇങ്ങനെ കുറച്ച് ആദ്യം ബ്ലാക്ക് കളർ ഇൻസുലേറ്റഡ് ആണ്, അതിന്റെ അകത്താണ് ഈ 2 വയേഴ്സ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ അത് മുറിച്ച് നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. വയേഴ്സ് ഇങ്ങനെ ആക്കിയെടുക്കുക നിങ്ങൾ. അതിനിപ്പോൾ ബാക്കി നമുക്ക് ഇനി ഇത് ജസ്റ്റ് സ്പീക്കറിന്ന് കണക്ട് ചെയ്യാനാണുള്ളത് ഇതിനകത്തേക്ക്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാ ഹെഡ്സെറ്റിലും ഇതുപോലത്തെ ഒരു ഇതായിരിക്കും മിക്ക ഹെഡ്സെറ്റുകളിലും. ഇപ്പോൾ നോക്കിയയുടെ ഹെഡ്സെറ്റ് ആണെങ്കിലും. പക്ഷേ ഈ ഹെഡ്സെറ്റൊക്കെ നല്ല ഹെഡ്സെറ്റുകളാണ്, പെട്ടെന്ന് എളുപ്പത്തിൽ ശരിയാക്കുക. ഇതിനകത്തൊന്നും കംപ്ലൈൻറ്റ് വരാത്തതാണ്. അപ്പോൾ നമുക്ക് ബാക്കി ഫംഗ്ഷനിലേക്ക് കിടക്കാം. നമ്മുടെ ചീത്ത ഹെഡ്സെറ്റിൽ ആ ഹെഡ്സെറ്റിൻ്റെ ഭാഗം മാത്രം നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കാണാം എയർപോർട്ട് വലിച്ചിരിക്കുന്നുണ്ട്, അയച്ചെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ അയക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഈ ഹെഡ്സെറ്റ്, നമ്മുടെ മുറിഞ്ഞ ഹെഡ്സെറ്റ് നേരത്തെ നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട് ഇതുപോലെ. എന്നിട്ട് നമ്മൾ ഇത് കയറ്റി കഴിഞ്ഞാൽ ഈ വൃത്തിയോട് മാറാൻ വേണ്ടി നമുക്ക് ഡിസൈൻ ചെയ്ത് നമ്മുടെ ഇതൊക്കെ റാപ്പ് ചെയ്തോ അല്ലെങ്കിൽ തുണി വെച്ച് എന്തെങ്കിലും ഡിസൈനൊക്കെ നമുക്ക് തയ്ച്ച് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് സെലോ ടേപ്പ് ഇട്ടിച്ച് കഴിഞ്ഞാൽ പുറത്തൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ നല്ല ഡിസൈൻ നിങ്ങൾക്ക് ഇതിന്റെ പുറത്തിൽ കൂടി കവർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലത്തെ വയർ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ കവർ ചെയ്തിട്ട് ഉരുക്കി ചെയ്യാവുന്നതാണ് എളുപ്പത്തിൽ. നല്ല അത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മളിങ്ങനെ റോളാക്കി പെട്ടെന്ന് ഇതിനകത്ത് കൂടി. അപ്പൊ ഇതിന്റെ സൈസിന് പറ്റിയ വയറ് മാത്രം എടുക്കാവൂ. കാരണം എന്ന് വെച്ചാൽ വലിയ വയറൊന്നും ഇതിനകത്തേക്ക് കയറില്ല. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ചെറിയ നൈസ് വയറാണ് വേണ്ടത്. അപ്പൊ ഞാനതാണ് ഈ ഹെഡ്സെറ്റിന്റെ വയറൊക്കെ പറഞ്ഞത്. നൈസ് വയറാണ് ഈ സ്പീക്കറിന്റെ ഇതിനകത്തൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കാരണം ഇത്ര ഉള്ള വയറുകൾ സാധാരണ നമ്മുടെ ഈ റിമോട്ട് കാറിലൊക്കെ കാണുന്ന ചെറിയ വയറുകൾ സ്പീക്കറിനകത്തൊക്കെ കാണുന്നത്. അപ്പോൾ ഹെഡ്സെറ്റിനേക്കാളും കുറച്ചുകൂടി വലിയ വയറാന്നേ ഉള്ളൂ. ഇങ്ങനത്തെ നമ്മളിപ്പോൾ ഇത് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഹെഡ്സെറ്റിലും കൂടി അങ്ങനെ അപ്പുറത്തെ വൈറ്റും ഇൻസുലേറ്ററും അല്ലാത്ത ഇതും ചെയ്ത് കൊടുക്കുക.
കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ജസ്റ്റ് ആദ്യം ഇതൊന്ന് ടച്ച് ചെയ്തിട്ട് ഇവിടെ വെക്കാണ്. പെട്ടെന്ന് പിടിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു സൈഡ് കൊടുത്തിട്ടുണ്ട്, അടുത്ത സൈഡ് അതുപോലെ തന്നെ. നമ്മളത് പിടിപ്പിച്ചിട്ടുണ്ട്, രണ്ടെണ്ണത്തിൽ അത് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വേണത്തിൽ ഇച്ചിരി കൂടിപ്പോയി ഡൗട്ട്. ഓക്കെ ഗൈസ്, ഇപ്പോൾ രണ്ടിടത്തിലും പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മളതൊന്ന് സെറ്റ് ചെയ്തൊക്കെ സോൾഡ് ആയിട്ടുണ്ട്. ലുക്ക് ഗൈസ്, രണ്ടോടെ ഇപ്പോൾ എളുപ്പത്തിൽ സോൾഡ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നോക്കാം, ഒരു വൈറ്റ് ഇൻസുലേറ്ററും പിന്നെ ഒരു ഇൻസുലേറ്റർ ചെയ്ത് ഒരുമിച്ച്, അല്ലെങ്കിൽ രണ്ടും കൂടി സോൾഡ് ആയി കഴിഞ്ഞാൽ പോകും. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം ചെയ്ത് നോക്കുക ഗൈസ്. ഇങ്ങനെ ചെയ്ത് വെച്ചതിന് ഉടനെ നമുക്കിനി അടുത്ത റെഡിയിലേക്ക് എടുക്കാം. അടുത്ത നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്റ്റായിട്ടൊന്ന് കയറ്റി കൊടുക്കുക. അങ്ങനെ കാണിച്ചു തരാം ഗൈസ്. നമുക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ അകത്തേക്ക് ചെയ്ത് കൊടുക്കാം, വലിച്ചു കൊടുക്കാം. സൂക്ഷിച്ച് വലിക്കുക, സോൾഡർ ഒന്നും പോകാത്ത രീതിയിൽ നന്നായിട്ടൊക്കെ സോൾഡർ ചെയ്താൽ മതി. കണ്ടോ ഗൈസ്, നമുക്കിപ്പോൾ ഞാൻ ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ അതുപോലെ തന്നെ ഗൈസ് നമ്മളിപ്പോൾ ഹെഡ്സെറ്റ് റെഡി ആയിട്ടുണ്ട്. ലുക്ക് ഗൈസ്, ഈ സൈഡ് നമ്മൾ റെഡിയാക്കി. ഇനി അപ്പുറത്തെ സൈഡ് നമ്മളിതുപോലെ തന്നെ ഒന്ന് വലിച്ച് അകത്തേക്ക് ഇത് ചെയ്ത് കൊടുക്കുക ഗൈസ്. അപ്പോൾ അതെ, നമ്മുടെ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്, രണ്ട് സ്പീക്കർ. നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. റെഡി ആയിട്ടുണ്ട്, എല്ലാം കാണിച്ചത് പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളത് നമ്മുടെ ഈ വയറിൻ്റെ ഒക്കെ ഇങ്ങനെ കിടപ്പുള്ള വൃത്തിയോട് മാറാൻ വേണ്ടി നമുക്കൊരു ഇൻസുലേറ്റർ ഉപയോഗിച്ച് ഇൻസുലേറ്റ് ചെയ്ത് കൊടുക്കാം ജസ്റ്റ്. അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ ഉപയോഗിച്ച് നോക്കി, നല്ല സൗണ്ടൊക്കെ ഉണ്ട്, അടിപൊളി ഹെഡ്സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. പഴയ പോലെ തന്നെയാണ് ഇരിക്കുന്നത്, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് എളുപ്പമായിട്ട് നിൽക്കുകയാണ്, ജസ്റ്റ് അയക്കുക, എന്നിട്ട് ഒരു വയറിൽ കൂടി അതുപോലെ ശ്രദ്ധിച്ച് സോൾഡറൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പൊട്ടിയ ഹെഡ്ഫോൺസ് ഒക്കെ നമുക്ക് ശരിയാക്കാം. ഇതിൻ്റെ വർക്കിംഗ് അടിപൊളിയായിട്ട് നോക്കിയിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ നോക്കാം. നമ്മളിപ്പോൾ ഒരു മൊബൈൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാട്ടൊന്ന് ജസ്റ്റ് പ്ലേ ചെയ്യാണ്. നമുക്ക് ജസ്റ്റ് സൗണ്ട് അത്ര വലുതായിട്ട് പുറത്തേക്ക് പോകാത്തതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കുന്നു. ഞാൻ അടുത്ത് വെച്ചാണ് കാണിക്കണം മൈക്രോഫോണിൻ്റെ, ചെറുതായിട്ട് കേൾക്കാൻ പറ്റുള്ളൂ ഗൈസ്. സോ ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടുവന്നായിരിക്കുന്നു. നമ്മുടെ ഹെഡ്സെറ്റ് ഇതാണ് നമ്മുടെ ഹെഡ്സെറ്റ്, നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻസുലേറ്ററിൻ്റെ ബോർഡ് മാറ്റാൻ വേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൽ എന്തെങ്കിലും ഇൻസുലേറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ ബ്ലാക്ക് വയറോ അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും തുണി വെച്ചുണ്ടാക്കി ഡിസൈനോ അങ്ങനെയൊക്കെ ഇൻസുലേറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇത് വെച്ച് പുറത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ ഹെഡ്സെറ്റ് വെച്ച്. അപ്പോൾ അങ്ങനെ കേട ഹെഡ്സെറ്റൊക്കെ എളുപ്പത്തിൽ ഇത്രേ ഉള്ളൂ, പെട്ടെന്ന് ശരിയാക്കാം. ജസ്റ്റ് ഒരു സോൾഡ് അതിൻ്റെ പണിയുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാം കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വയറൊക്കെ കൊടുക്കേണ്ടിയിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വേറെ ടിപ്പ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടിപൊളി ഹെഡ്സെറ്റാണ്, ഞാൻ പാട്ടൊക്കെ കേട്ട് നോക്കി. നമ്മുടെ പഴയ അങ്ങനെ ഹെഡ്സെറ്റ് ഇരുന്ന് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്, നല്ല ശബ്ദമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ വീഡിയോയിൽ പറയാൻ മറന്നുപോയി, നമ്മുടെ സൗണ്ടിൻ്റെ ലെഫ്റ്റും റൈറ്റും നമ്മൾ ആദ്യം കേട്ട് നോക്കിയിട്ട് വേണം ഇത് സോൾഡ് ചെയ്ത് ഇൻസുലേറ്റ് ചെയ്യാം. നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കേട്ട് നോക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ലെഫ്റ്റും റൈറ്റും അഡ്ജസ്റ്റ് ചെയ്തതിൽ അങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. നമ്മൾ ലെഫ്റ്റിൽ ഇച്ചിരി ഈ സൗണ്ട് കൂടായാലും റൈറ്റിൽ ഇച്ചിരി കൺട്രോൾഡ് അല്ല. അപ്പോൾ ചില മൊബൈലിലൊക്കെ ഇവിടെ കുറവായിട്ട് തോന്നും, ഇവിടെ കൂടുതലായിട്ട് തോന്നും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചോണം ചെയ്യാൻ. ഞാനത് വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഹെഡ്സെറ്റ്, നല്ല ലോങ് ഹെഡ്സെറ്റ് ഒക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്താക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അടിപൊളി ടിപ്പായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.